السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. ബഹുമാനികളെ പരിശുദ്ധ ഷഅബാൻ ഇന്ന് 3-ാം രാവാണ്, ബുധനാഴ്ച രാവാണ്. ബുധനാഴ്ച രാവുകളിൽ ചൊല്ലിവരുന്ന അതിമഹത്തായ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നമുക്ക് ചൊല്ലേണ്ടതുണ്ട്. അതിന് മുമ്പായി നമുക്ക് ഷഅബാനിലെ ഓരോ ദിനങ്ങളിൽ 7 തവണ വീതം ചൊല്ലാൻ ഹബീബായ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഈ ഒരു ദിക്ർ, ഈ ഒരു ഇസ്തിഗ്ഫാർ ഒരാൾ ഷഅബാനിലെ ഓരോ ദിനങ്ങളിൽ 7 തവണ വീതം ചൊല്ലി വന്നാൽ അദ്ദേഹത്തിന്റെ പാവങ്ങൾ എഴുതപ്പെട്ട കിതാബിനെ കീറിക്കളയാൻ വേണ്ടി അല്ലാഹു തആല മലക്കിനോട് കൽപ്പിക്കുമത്രയെന്ന് നമുക്ക് ഹദീസിൽ കാണാം. അത്രയും മഹത്വമുള്ള ഒരു ഇസ്തിഗ്ഫാറാണ്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ കൂടെ 7 തവണ വീതം ഏറ്റു ചൊല്ലുക. അല്ലാഹു തആല നമുക്ക് ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا. استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا. استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا. استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا. അല്ലാഹുവേ, നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂൽ ചെയ്യണം അല്ലാഹ്. എല്ലാവരും എൻ്റെ കൂടെ ഇനി നമുക്ക് ചൊല്ലാനുള്ള അതിമഹത്തായ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹുവിന് ഏറെ ഇഷ്ടം ഈ ദിക്ർ ചൊല്ലുന്ന ആളോടാണ്. അല്ലാഹുവിന് അത്രയും സ്നേഹമായിരിക്കും ഈ ദിക്ർ ചൊല്ലുന്നവരോട്. അത്രയും അത്ഭുതം നിറഞ്ഞൊരു ദിക്റാണ്. മഹാനബി യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് മത്സ്യവയറ്റിൽ വെച്ച് ഈ ദിക്ർ ചൊല്ലിയ ഉടനെ തന്നെ അല്ലാഹു തആല അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. ഹബീബായ തങ്ങൾ പറയുന്നു, ഫഇന്നഹു ലം യദ്ഉ ബിഹാ റജുലുൻ മുസ്ലിമൻ ഫീ ഷൈഇൻ ഖത്തു ഇല്ല ഇസ്തജാബ അല്ലാഹു ലഹു. ഒരാൾ ഒരു വിഷയത്തിൽ ഈ ദിക്ർ ചൊല്ലി അദ്ദേഹം അല്ലാഹുവിനോട് എന്ത് പ്രാർത്ഥിച്ചാലും എന്ത് ചോദിച്ചാലും, ഈ ദിക്ർ ചൊല്ലി എന്ത് ചോദിച്ചാലും അല്ലാഹു ഉത്തരം കൊടുത്തിട്ടല്ലാതെയല്ല. അതായത് അല്ലാഹു ഉത്തരം കൊടുക്കും. അവൻ ചോദിക്കുന്ന കാര്യം അല്ലാഹു തആല സാധിപ്പിച്ചു കൊടുക്കും. അത്രയും നല്ല
ഒരുപാട് മഹത്വമുള്ള ഒരു ദിക്റാണ് ഈ ദിക്ർ. എല്ലാവരും എൻ്റെ കൂടെ 100 തവണ വീതം ഏറ്റുചൊല്ലുക. അല്ലാഹു തആല നമുക്ക് ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين.
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനെ, നീ സ്വീകരിക്കണമല്ലോ, നീ സ്വീകരിക്കണം റഹ്മാനെ. നമുക്ക് ഒരുപാട് മഹത്വമുള്ള ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത് സഅദ, വിജയത്തിന്റെ സ്വലാത്ത് എന്ന പേരിൽ തന്നെ മഹാന്മാർ നമുക്ക് പരിചയപ്പെടുത്തിയ അത്ഭുത സ്വലാത്ത്. ഒറ്റ സ്വലാത്ത് തന്നെ 6 ലക്ഷം സ്വലാത്തിനോട് തുല്യമാകുന്ന ഒരു സ്വലാത്താണ് ഈ സ്വലാത്ത് എന്നുള്ളത്. അത് മാത്രമല്ല, ഇരുലോകത്തും വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർ പതിവാക്കേണ്ട അതിമഹത്തായ സ്വലാത്താണ് സ്വലാത്ത്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ കൂടെ 11 തവണ വീതം ചൊല്ലുക. അല്ലാഹു തആല നമുക്ക് ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. ഇനി നമുക്ക് സ്വലാത്തുൽ കമാലിയ ചൊല്ലണം. അത്ഭുത പ്രതിഫലമുള്ള മഹാന്മാർ അവരുടെ ജീവിതത്തിൽ അവരുടെ മുഹിമായ ഒരു പ്രധാനപ്പെട്ട ഒരു വിർദാണ് ഈ സ്വലാത്ത് എന്ന് പറയുന്നത്. ഓരോ ഫർനിസ്കാരങ്ങൾക്ക് ശേഷവും 10 തവണ വീതവും അതേപോലെ തന്നെ മറ്റു സമയങ്ങളിൽ 100ഉം അതിനേക്കാൾ കൂടുതലും അവർ ചൊല്ലിയ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ കമാലിയ. ഇതിന്റെ മഹത്വം ഇത്രയാണെന്ന് കൃത്യമായി പറയാൻ പറ്റില്ലെന്ന് മഹാന്മാർ അവിടുന്ന് പരിചയപ്പെടുത്തുന്നു. എന്നാൽ ചില മഹാന്മാർ പറയുന്നു ഇതിന് 14 കോടി സ്വലാത്തിന്റെ തുല്യമായിരിക്കും ഈ ഒറ്റ സ്വലാത്ത്. 14 കോടി സ്വലാത്ത് മറ്റു സ്വലാത്ത് ചൊല്ലുന്നതിനേക്കാൾ ഉത്തമമാണ് ഈ സ്വലാത്ത് ഒറ്റ തവണ ചൊല്ലിയാൽ. ഇത്രയും അത്ഭുതമാണ് ഈ സ്വലാത്ത്. എല്ലാവരും എൻ്റെ കൂടെ
സാവധാനത്തോടുകൂടെ ചൊല്ലുക. അല്ലാഹു തആല നമുക്ക് ബറക്കത്ത് ചെയ്യട്ടെ. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനെ, നീ സ്വീകരിക്കണം അല്ലാഹ്. നമുക്കനി നാരിയത്തു സ്വലാത്ത് 11 തവണ വീതം ചൊല്ലി പിന്നെ ദുആ ചെയ്ത് നമുക്കൊക്കെയും നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് തുറന്നു പറഞ്ഞ് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെയും പരിഹാരം ലഭിക്കണം. അല്ലാഹു തആല അത്തരത്തിലുള്ള ഒരു മജ്ലിസായി നമ്മുടെ ഈ ദിക്ർ സ്വലാത്ത് മജ്ലിസ് അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. وصل على جميع الأنبياء والمرسلين وعلى ملائكة المقربين وجميع عباد الله الصالحين والحمد لله رب العالمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനെ. നാം ഓതി വെച്ച ഖുർആൻ, പരിശുദ്ധ ദിക്റുകൾ, സ്വലാത്തുകൾ, ഇസ്തിഗ്ഫാറുകൾ നീ സ്വീകരിക്കണം അല്ലാഹ്. നീ കബൂൽ ചെയ്യണം റഹ്മാനെ. നീ സ്വീകരിക്കണം അല്ലാഹ്. നമ്മുടെ ഭാഗത്ത് നിന്ന് സ്വീകരിച്ച് നീ അതിന്റെ മിഥ്ല തവാബ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ, അവിടുത്തെ ഭാര്യന്മാർ, അവിടുത്തെ മക്കൾ, അവിടുത്തെ പേരമക്കൾ, അവിടുത്തെ സ്വഹാബുൽ കിറാം, അവിടുത്തെ അജിതാദികൾ, അല്ലാഹുവേ അവരുടെ മഹാന്മാരുടെ ഹദ്റാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. സർവ്വ അംബിയ, മുർസലീങ്ങൾ, സ്വാലിഹീങ്ങൾ, മശായിഖന്മാർ, ഉസ്താദന്മാർ, കുടുംബത്തിൽ മരിച്ചുപോയ മുഅ്മിനാത്തുകൾ, അല്ലാഹുവേ നമ്മുടെ മജ്ലിസിൽ കൂടെ ചൊല്ലുന്ന മുഅ്മിനാത്തുകളുടെ കുടുംബത്തിൽ മരിച്ചുപോയ സർവരുടെയും ഹദ്റാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. പ്രത്യേകിച്ച് മഹാനായ ശൈഖുനാ ഗൗസുൽ ആദം ഖദ്ദസല്ലാഹു തആല സിർറഹുൽ തങ്ങളത്തിലേക്കും മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ തങ്ങളത്തിലേക്കും ഖാജാ മുഈനുദ്ദീൻ അൽ അജ്മീരി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ തങ്ങളത്തിലേക്കും അഹ്മദ് റളാ ഖാൻ ബരൽവി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ തങ്ങളത്തിലേക്കും ശൈഖുനാ സിയം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ തങ്ങളത്തിലേക്കും ഇതിനെ തവാബ് നീ എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. അവരുടെ ബറക്കത്ത് കൊണ്ട്, നിന്റെ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ നന്നാക്കണം അല്ലാഹ്. അവരുടെ മദതും അവരുടെ പൊരുത്തവും അവരുടെ നോട്ടമുള്ള ജീവിതം നമുക്ക് നൽകണമല്ലോ. അല്ലാഹുവേ, നാം ഓതിയ ഖുർആനോത്തിന്റെ ദിക്റിന്റെ തഹ്ലീലിന്റെ ഇസ്തിഗ്ഫാറിന്റെ തവാബുകൾ, സ്വലാത്തിന്റെ തവാബുകൾ പലസ്തീനിൽ മരിച്ചുപോയ ശുഹദാക്കളുടെ ഹദ്റാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. നീ സമാധാനം നൽകണമല്ലോ, നീ ശാന്തി നൽകണമല്ലോ. അല്ലാഹുവേ, നീ ജൂതന്മാരെ തൊട്ട് മുഅ്മിനീങ്ങളെ അല്ലാഹ് നീ അവിടെ കാത്ത് രക്ഷിക്കല്ലാ. ലോകത്തിന്റെ എല്ലാ മുക്കുമൂലകളിലും മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളെ എവിടൊക്കെയോ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുവോ അവർക്കെല്ലാം നീ സമാധാനം നൽകണമല്ലാ. അല്ലാഹുവേ, ശത്രുക്കളുടെ കരങ്ങൾ നീ നശിപ്പിച്ച് കളയണം റഹ്മാനെ. അല്ലാഹുവേ, അവർക്കുള്ള ബലങ്ങളും അവർക്കുള്ള ആയുധങ്ങളൊക്കെയും നീ നശിപ്പിച്ച് കളയണമല്ല. അവർക്ക് തന്നെ നീ പരസ്പരം അവർ തന്നെ ഭിന്നിപ്പിലും പ്രയാസത്തിലാക്കി കഷ്ടങ്ങൾ കൊടുത്ത് അവരെ നീ ഒന്നടക്കം നശിപ്പിച്ച് കളയണമല്ലോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أرحم الراحمين يا الملك الجبار يا راج سيدا يا الله. നമ്മെ നമാക്കിയ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദന്മാർ, നമ്മുടെയും നമ്മുടെ ഭാര്യമക്കളുടെയും കൂട്ടുകുടുംബക്കാരുടെയും സഹോദര സഹോദരിമാരുടെയും മുഅ്മിനാത്തുകളുടെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നമ്മുടെ മജ്ലിസിൽ ദിക്റുകൾ എപ്പോഴും കേട്ട് നല്ല കമന്റുകൾ അറിയിക്കുന്നവർ, അല്ലാഹുവേ, പാവങ്ങളായ ഉമ്മമാർ, സഹോദരിമാർ, ഉപ്പമാർ എല്ലാവർക്കും നീ മാപ്പ് നൽകണമല്ലോ. ചെയ്തു പോയ എല്ലാ തിന്മകളും, എല്ലാ കുറ്റങ്ങളും, എല്ലാ പാവങ്ങളും നീ കരിച്ചു കളയണമല്ലോ. അല്ലാഹുവേ, ഇസ്സത്തുള്ള ജീവിതം നൽകണമല്ലോ, അന്തസ്സുള്ള ജീവിതം നൽകണമല്ലോ. മരണം വരേക്കും ഇസ്സത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ, കുടുംബത്തോടൊപ്പം ജീവിക്കാൻ
നമ്മുടെ ആവശ്യങ്ങൾക്ക്, നമ്മുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരോട് യാചിക്കേണ്ട ഒരവസ്ഥ, സാമ്പത്തിക ബുദ്ധിമുട്ട്, ദാരിദ്ര്യം തരല്ലേ അല്ലാ. നമ്മുടെ മക്കളുടെ കല്യാണമായാലും വീട് പണിയായാലും നമുക്കുള്ള ഏത് സംരംഭങ്ങളായാലും തുടങ്ങി വെച്ചതും ഇനി തുടങ്ങാൻ പോകുന്നതും ഒക്കെയും നിന്റെ ഖജന വിശാലമായതാണ് റബ്ബേ. നമ്മുടെ കരങ്ങളിൽ തന്നെ നീ എത്തിച്ചു തരണമല്ലോ. മറ്റുള്ള ഒരാൾ തന്ന് നമുക്കങ്ങനെയുള്ള സമ്പത്ത് വേണ്ട റബ്ബേ. നമ്മുടെ കരങ്ങളിൽ തന്നെ നീ എത്തിച്ചു തരണം റഹ്മാൻ. അതിന് വേണ്ട സാമ്പത്തികമായ എല്ലാ വരുമാന മാർഗങ്ങളും നമുക്ക് നീ എളുപ്പമാക്കി തരണമല്ലോ. ഇസ്സത്തുള്ള ജീവിതം നൽകണമല്ലോ. വാടക വീട്ടിൽ താമസിക്കുന്നവർക്ക് നല്ല വീട് നൽകണമല്ലോ. അന്തസ്സുള്ള അഭിമാനമുള്ള നല്ല വീട് നൽകണമല്ലോ. അല്ലാഹുവേ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അത് തീർക്കാനുള്ള സഹലായ വഴി നീ തുറന്ന് കാണിക്കണമല്ലോ. കടങ്ങൾ ബാക്കി വെച്ച് നമ്മുടെ റൂഹ നീ പിടിച്ചല്ലയല്ലോ. നമ്മുടെ റൂഹ നീ പിടിക്കല്ലയല്ലോ. തായത്തങ്ങൾ പോലും കടങ്ങളുള്ളവർ കടങ്ങളെ കൊണ്ട് കടമുള്ള ഒരു മയ്യത്തിന് പോലും ജനാസക്ക് നേതൃത്വം കൊടുക്കാതെ പിന്മാറിയ ചരിത്രങ്ങളാണ് കേട്ടത്. അല്ലാഹു അത്തരത്തിലുള്ള കടങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാൻ. മരണത്തിന് മുമ്പ് എല്ലാ കടബാധ്യതകൾ പൊരുത്തങ്ങളും എല്ലാ മനുഷ്യന്മായിട്ടുള്ള എല്ലാ കടവുകൾ കൊടുത്തു വീട്ടി പൊരുത്തം ചോദിക്കേണ്ടവരോടെല്ലാം പൊരുത്തം ചോദിച്ച് ഈമാനോടെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമല്ലോ. മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് നല്ല മക്കളെ നൽകണമല്ലോ. സ്വാലിഹീങ്ങൾ സ്വാലിഹത്തന്മാരായ നല്ല മക്കളെ നൽകണമല്ലോ. തന്ന മക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണമല്ലോ. സ്വാലിഹത്തന്മാരാക്കണമല്ലോ. അവരുടെ എക്സാമിൽ നല്ല വിജയം നൽകണമല്ലോ. ഉന്നത വിജയം നൽകണമല്ലോ. നല്ല റാങ്കോടെ പാസ്സാവാനുള്ള നല്ല മാർക്ക് കൊടുത്ത് അനുഗ്രഹിക്കണമല്ലോ. പഠിച്ചതൊന്നും മറക്കാതെ നല്ല നിലക്ക് എക്സാമിൽ എഴുതിയെടുക്കാനുള്ള നല്ല ബുദ്ധിശക്തി, ചിന്താശക്തി, ഓർമ്മശക്തി കൊടുക്കണമല്ലോ. പഠിക്കാൻ മനസ്സില്ലാത്ത വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള നല്ല മനസ്സ് നൽകണമല്ലോ. നല്ല മനസ്സ് നൽകണമല്ലോ. നല്ല ബോധം നൽകണമല്ലോ. നല്ല ബോധത്തോടെ ജീവിക്കുന്ന മക്കളാക്കണമല്ലോ. ദീനിന്റെ ഖാദിമികളാക്കണമല്ലോ. മുത്തായ തങ്ങളുടെ ആശിക്കീകളാക്കണമല്ലോ. അവിടുത്തെ മദ്ഹ് ചൊല്ലുന്ന മക്കളാക്കണമല്ലോ. നമ്മുടെ മക്കളെ നീ സലഫികളാക്കല്ലയല്ലോ, വഹാബികളാക്കല്ലയല്ലോ, കള്ളുകുടിയന്മാരാക്കല്ലയല്ലോ, തെമ്മാടികളാക്കല്ലയല്ലോ, വ്യഭിചാരികളാക്കല്ലയല്ലോ, കള്ളം പറയുന്നവരാക്കല്ലയല്ലോ, കക്കുന്നവരാക്കല്ലയല്ലോ, ഗീബത്ത് നമീമത്ത് പറയുന്നവരാക്കല്ലയല്ലോ. ഞങ്ങളെയും നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ, രക്ഷപ്പെടുത്തണമല്ലോ. വിവാഹപ്രായമെത്തിയ എത്രയോ യുവതി യുവാക്കളുണ്ട് റബ്ബേ. പാവങ്ങളാണ്, ഒരൽപ്പം സൗന്ദര്യം കുറഞ്ഞതിന്റെ പേരിൽ അല്ലാഹ് എത്ര ആളുകളാണ് കണ്ടുപോകുന്നത് റബ്ബേ. നീ ഖൈറായ ഇണകളെ നീ ശരിപ്പെടുത്തി തരണമല്ലോ. അനുയോജ്യ ഇണകളെ കൊടുത്ത് നീ സന്തോഷത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണമല്ലോ. തൗഫീഖ് നൽകണമല്ലോ. പാവങ്ങളായ സഹോദരന്മാരുടെ എല്ലാ നിലക്കുമുള്ള വിവാഹാലോചനകൾ ശരിപ്പെടുത്തി നല്ല ജീവിതം നൽകണമല്ലോ. ഐക്യത്തോടെ ഒരുമയോടെ ജീവിക്കുന്ന നല്ല ദാമ്പത്യ ജീവിതം കൊടുത്തനുഗ്രഹിക്കണമല്ലോ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പിണങ്ങി നിൽക്കുന്നവർക്ക് നീ ഐക്യം നൽകണമല്ലോ. സന്തോഷം നൽകണമല്ലോ. റാഹത്ത് നൽകണമല്ലോ. സ്നേഹം വിട്ടുകൊടുക്കണം റഹ്മാനെ. നീ പരസ്പരം സ്നേഹത്തോടെ ഒത്തൊരുമയോടെ ജീവിക്കാൻ അവർക്കും നമുക്കും നീ ഭാഗ്യം നൽകണമല്ലോ. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല ജോലി നൽകണമല്ലോ.
ഉള്ള ജോലിയിൽ, ഉള്ള കച്ചവടങ്ങളിൽ നീ ബറക്കത്തും അഭിവൃദ്ധിയും ഐശ്വര്യവും ഏറ്റി തരണമല്ല. അല്ലാഹുവേ ഇസ്സത്തുള്ള ജീവിതം നൽകണമല്ല, അന്തസ്സുള്ള ജീവിതം നൽകണമല്ല, അഭിമാനമുള്ള ജീവിതം നൽകണമല്ല. അല്ലാഹുവേ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മോശപ്പെട്ട മരണങ്ങളെ തൊട്ട്, ഹാർട്ട് അറ്റാക്കിനെ തൊട്ട് ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണമല്ലോ. മാരക രോഗങ്ങൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. മാരക രോഗങ്ങളാണെന്ന് പറഞ്ഞ്, ക്യാൻസറാണെന്ന് പറഞ്ഞ്, മറ്റു രോഗങ്ങളാണെന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത പാവപ്പെട്ട സഹോദരന്മാരുണ്ട്, ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്. റബ്ബേ ആജിലായ ശിഫ കൊടു റബ്ബേ. അവരുടെ ആർക്കാണോ രോഗമുള്ളത് അവർക്ക് നീ ശിഫ നൽകു അല്ലാഹ്. ആജിലായ ശിഫ കൊടു റബ്ബേ, പരിപൂർണമായ ശിഫ കൊടു റഹ്മാനെ. അല്ലാഹു, അത്തരത്തിലുള്ള രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ മുളച്ചു വരുന്നുണ്ടെങ്കിൽ ആ അണുക്കളെ നീ നശിപ്പിച്ച് കളയി റബ്ബേ. ആ അണുക്കളെ ഇല്ലാതാക്ക റബ്ബേ. നമ്മുടെ ശരീരത്തിൽ എടുത്ത് മാറ്റണം റഹ്മാനെ. നമുക്ക് നേരെ വരുന്ന എല്ലാ സിഹറും കണ്ണീറും എല്ലാ ഹസദും നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണമല്ലോ. നിന്റെ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ കാത്തു രക്ഷിക്കണം റഹ്മാനെ. നമ്മുടെ ഉള്ളു നന്നാക്കണമല്ലോ. ആരോടും അസൂയയില്ലാതെ, ഹസദില്ലാതെ, കിബറില്ലാതെ, വഞ്ചിക്കാതെ, ഗൈബത്ത് നമീമത്ത് പറയാതെ, ആരെയും നോവിക്കാതെ നല്ല നിലക്ക് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണമല്ലോ. തൗഫീഖ് നൽകണമല്ലോ. നിസ്കരിക്കുന്ന നിസ്കാരങ്ങളും ചൊല്ലുന്ന ദിക്റുകളൊക്കെയും ഇഖ്ലാസോടെ നിർവഹിക്കുന്നതാക്കണമല്ലോ. ഇഖ്ലാസു നൽകണമല്ലോ, ഖുശൂഹ് നൽകണമല്ലോ, ഭക്തി നൽകണമല്ലോ നിസ്കാരങ്ങളിൽ. അല്ലാഹുവേ നിന്നെ ഓർത്തുകൊണ്ട് നിസ്കരിക്കാനുള്ള തൗഫീഖ് നൽകണമല്ലോ. അല്ലാഹുവേ നിന്റെ മഹാന്മാര് നിസ്കരിച്ചതുപോലെ, നിന്റെ മഹാന്മാർ ദിക്റ് ചൊല്ലിയതുപോലെ, നിന്റെ മഹാന്മാർ നോമ്പനുഷ്ഠിച്ചതുപോലെ നമുക്കും നീ ഭാഗ്യം നൽകണമല്ലോ. നമുക്കും നീ ഭാഗ്യം നൽകണമല്ലോ. നല്ല സ്വഭാവത്തിന്റെ ഉടമകളാക്കണമല്ലോ. നമ്മുടെ സ്വഭാവം നന്നാക്കണമല്ലോ. നമ്മുടെ സ്വഭാവം നന്നാക്കണം റഹ്മാനെ. നമുക്കുള്ള സ്വഭാവം നീ നല്ല സ്വഭാവമാക്കണമല്ലോ. ഹുസ്നുൽ ഖൽഖ് നൽകല്ലാ, ഹുസ്നുൽ ഖൽഖ് നൽകല്ലാ, ഹുസ്നുൽ ഖാതിമ നൽകല്ലാ. നമ്മുടെ അന്തിമ നന്നാക്കണമല്ലോ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അന്തിമ വിജയം സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കാണ്. ഒറ്റപ്പെടുമ്പോൾ, ഹറാമ് കാണുമ്പോൾ ഹറാമിൽ നിന്ന് കണ്ണിനെ പിന്തിരിച്ചവർക്കാണ് അവരുടെ ആഖിബത്ത് നന്നാവുക, മരണം നന്നാവുക. മരിക്കുമ്പോൾ ഈമാൻ ലഭിക്കണമെങ്കിൽ ജീവിതത്തിൽ തഖ്വയോടെ ജീവിച്ചവർക്കാണ് സാധിക്കുക. റബ്ബേ, തഖ്വയില്ലാത്ത, ഈമാനില്ലാത്ത ചണ്ടിച്ചവറുകളാണ് റബ്ബേ. ഞങ്ങളെ ഏറ്റെടുക്കണമല്ലോ. നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണമല്ലോ. നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണം റഹ്മാനെ. നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണമല്ലോ. നിന്റെ റഹ്മത്തുൽ ആലമീനായ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണമല്ലോ. അവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാൻ, അവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനുള്ള തൗഫീക്ക് നൽകണമല്ലോ. നമുക്ക് ആഖിറത്തിൽ വിജയിക്കാൻ മുത്തായ തങ്ങളോട് മുഹബ്ബത്തുണ്ടെന്ന് പറഞ്ഞതല്ലാതെ വേറെ ഒരു അമരുമില്ല റബ്ബേ. വെറും കയ്യാണ് അല്ലാഹ്. മുത്തായ തങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണം റഹ്മാൻ. അവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്തുകൾ പരിശുദ്ധ ശഅബാൻ മാസത്തിൽ ചൊല്ലിത്തീർക്കാനും ഈ മാസം തീരുന്നതിന് മുമ്പ് അവിടുത്തെ പൂമുഖം പലതവണ കാണാനുള്ള തൗഫീഖ് നൽകണമല്ലോ. മരണം ഖൈറാകുന്ന വേളയിൽ പരിശുദ്ധ മദീനയിലെത്താനും അവിടെ ചെന്ന് സ്വലാത്തും സലാമും ധാരാളം ചൊല്ലാനും
ഒടുവിൽ അവിടുത്തെ പൂമുഖം കാണാനും അത് കണ്ട് നമുക്കവിടെ പുഞ്ചിരിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകണമല്ലോ, തൗഫീഖ് നൽകണമല്ലോ, തൗഫീഖ് നൽകണമല്ലോ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.